ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ രാമ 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 ഹരേ ഹരേ രാമ ഹരേ രാമ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാ വിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. മാതാജിനെ കാണുന്നില്ലല്ലോ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. എനിക്ക് ഞാൻ രണ്ടാമത്തെ ചാപ്റ്റർ എടുത്തു വെച്ചുന്നേ. ഒന്നാമത്തെ ചാപ്റ്റർ എടുക്കാനും കിട്ടണില്ല ഡ്രൈവിന്ന്. അതാ ഞാനിപ്പോ തിരയണേ. ഹരേ കൃഷ്ണ. എന്റെ വിചാരം നിങ്ങൾ രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് വന്നു എന്നാണേ. അത് ഒന്നാമത്തെ ചാപ്റ്റർ എടുക്കാൻ കിട്ടണില്ല. ഞാൻ വസന്ത മാതാജിയെ വിളിച്ചിരുന്നു മുമ്പ് ഏതായി എന്ന് അറിയാൻ. അപ്പൊ എടുത്തില്ല. അല്ലെങ്കിൽ എനിക്ക് എടുക്കാനും കിട്ടുന്നില്ല. ഒന്നാമത്തെ അധ്യായത്തിൽ 35 ശ്ലോകേ ആയിട്ടുള്ളൂ മാതാജി. അല്ലല്ലോ, 64 ആയിട്ടുണ്ട്. 64-ാമത്തെ സ്ലൈഡാണ് നടക്കുന്നത്. 35 ശ്ലോകം 64-ാമത്തെ സ്ലൈഡ് 35 ശ്ലോകം സ്ലൈഡ് 64 ആയിട്ടുണ്ട്. സ്ലൈഡ് ആയിക്കോട്ടെ, പക്ഷെ അത് എടുക്കാൻ കിട്ടണില്ലേ അപ്പൊ. അതപ്പോ ഹരേ കൃഷ്ണ. സ്ലൈഡ് ഇല്ലാണ്ട് പഠിച്ചാ മതിയാവോ? എന്താ ചെയ്യണ്ടേ? ഹരേ കൃഷ്ണ. അപ്പോ നമ്മള് ഒന്നാം അധ്യായം നോക്കുമ്പോ അർജുനന്റെ വിഷാദം കണ്ടു അല്ലേ? 35-ാമത്തെ ശ്ലോകം നോക്കട്ടെ. ഒന്നാമത്തെ ചാപ്റ്റർ. മുപ്പത്തിയഞ്ചാമത്തെ ശ്ലോകം. അഭിത്രൈലോക്യ രാജ്യസ്യ ഹേതു കിംനു മഹീകൃതേ വിഹത്യ ധാർത്തരാഷ്ട്രനാക പ്രീതിസ്യ ജനാർദ്ദന. ഈ അർജുനന്റെ വിലാപം തുടരുകയാണ് അല്ലെ. യുദ്ധം ചെയ്യാനില്ല ഞാൻ അവരോട്. എനിക്ക് ത്രൈലോക്യം കിട്ടുമെന്നുണ്ടെങ്കിലും ഞാൻ യുദ്ധം ചെയ്യാൻ തയ്യാറല്ല. പിന്നെ എങ്ങനെയാ വെറും ഒരു രാജ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇവരെയൊക്കെ വധിക്കുന്നത്? അതുകൊണ്ട് ഈ ധാർത്തരാഷ്ട്രന്മാരെ വധിച്ചിട്ട്
എനിക്ക് ഒരു സുഖവും വേണ്ട, ഞാൻ ഒരു സുഖവും ആഗ്രഹിക്കുന്നില്ല കൃഷ്ണ എന്ന് പറഞ്ഞു നിർത്തി. അപ്പോ 36-ാമത്തെ ശ്ലോകം പാപമേവാശ്രയേ തസ്മാൻ ഹത്വൈതാനാതതായിന തസ്മാന്നർഹ വയം ഹന്തും ധാർത്തരാഷ്ട്രൻ സബാന്ധവാൻ സ്വജനം ഹി കഥം ഹത്വാ സുഖിന സ്യാമ മാധവ. എടുക്കാനും കിട്ടണില്ല എന്നെ ഒന്നാമത്തെ ചാപ്റ്റർ. അല്ലാതെ പുസ്തകത്തിൽ നോക്കി പറഞ്ഞു. അക്രമികളായ ഇവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപമായിരിക്കും നേട്ടം. ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് നമ്മൾക്ക് ഉചിതമല്ല. അപ്പൊ ഇവര് ആദതായികളാണ് ഓൾറെഡി, അല്ലെ? 6 തരത്തിലുള്ള ദ്രോഹങ്ങൾ ചെയ്തിട്ടുണ്ട്. അവര് വധാർഹര് തന്നെയാണ്. എങ്കിലും ഇപ്പോ ഞാനായിട്ട് അവരെ വധിക്കുന്നില്ല. വധിച്ചാല് പാപമായിരിക്കും എനിക്ക് ലഭിക്കാൻ പോണത്. അപ്പൊ നമുക്കത് ഉചിതമായ കാര്യമല്ല. മാധവ എന്നാ വിളിക്കണേ, ലക്ഷ്മീപതേ എന്ന്. സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്തു നേടാനാണ്? ഞങ്ങൾക്ക് എങ്ങനെ സുഖിക്കാൻ കഴിയും? അപ്പൊ സാത്വികനാണ് സ്വഭാവേന അർജുനൻ. അതുകൊണ്ട് സത്വഭാവോചിതമായിട്ടുള്ള രീതിയിൽ അക്രമികളോട് പോലും ദയയാണ്. ഈ സാത്വിക തത്വം പക്ഷേ ക്ഷത്രിയന് ചേർന്നതല്ല. ഒരു രാജ്യം ഭരിക്കാൻ ചുമതലപ്പെട്ട ആള് സാത്വികനായിരിക്കണം, ഭീരുവാവരുത്. അപ്പോ ശ്രീരാമൻ സത്വശീലനായിരുന്നു. അദ്ദേഹത്തിന്റെ ഭരണത്തിന് കീഴിൽ ജീവിക്കാൻ പ്രജകള് ഇപ്പോഴും ഇഷ്ടപ്പെടുന്നു, അല്ലെ? രാമരാജ്യം എല്ലാവരുടെയും സ്വപ്നാണ്. അപ്പൊ അദ്ദേഹം ഒരിക്കലും ഭീരുത്വം കാണിച്ചിട്ടില്ല. തന്റെ ഭാര്യയെ കവർന്നു കൊണ്ടുപോയ അക്രമിയായ രാവണനെ അദ്ദേഹം ലോക ചരിത്രത്തിൽ മറ്റെങ്ങും സംഭവിക്കാത്ത വിധം വേണ്ടുന്ന പാഠം പഠിപ്പിച്ചാണ് വിടുന്നത്. അങ്ങനെ സാത്വികന്മാർ ക്ഷമിക്കേണ്ടവര് തന്നെയൊക്കെയാണ്. എന്നാലും ഇങ്ങനെയുള്ള അടിയന്തരമായ രാഷ്ട്രീയ സ്ഥിതികളിലൊക്കെ അവര് സ്വന്തം കടമ തന്നെയാണ് നോക്കേണ്ടത്. ഇപ്പോ ധർമ്മത്തിന്റെയും സൽസ്വഭാവത്തിന്റെയും പേരില് ഈ സ്വബന്ധുക്കളെ ഹിംസിക്കുന്നതിൽ നിന്ന് അവര് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അവർക്ക് മാപ്പ് കൊടുക്കുന്നതാണ് നല്ലതെന്ന് അർജുനൻ ഇവിടെ കരുതാണ്. ഹരേ കൃഷ്ണ. അങ്ങനെ വിചാരിച്ചു. അപ്പൊ 37ഉം 8ഉം ശ്ലോകങ്ങള് ഒരുമിച്ചാണ്. 37, 38. യദ്യപേദേന പശ്യന്തി ലോഭോപഹത ചേതസ കുലക്ഷയകൃതം ദോഷം മിത്രദ്രോഹേ ച പാതകം കഥം ന ജ്ഞേയമസ്മാഭിः പാപാദസ്മാൻ നിവർത്തിതും കുലക്ഷയകൃതം ദോഷം ജനാർദ്ദന. ലോഭാവേശം കൊണ്ട് ഇവർ ബന്ധുഹിംസയിലും സുഹൃത്തുക്കളോട് പൊരുതുന്നതിലും ദോഷം കാണുന്നില്ലെങ്കിലും കുലക്ഷയത്തിൽ നിന്നുണ്ടാകാവുന്ന ആപത്തുകളെ കുറിച്ച് അറിവുള്ള നമ്മൾ ഈ പാപകർമ്മങ്ങളിൽ എന്തിനെ വ്യാപൃതരാവണം? അപ്പൊ അവർക്ക് ലോഭം എന്ന് വെച്ചാല് അത്യാഗ്രഹത്താലെ ഈ ബന്ധുഹിംസ, അതുപോലെ സുഹൃത്തുക്കളോട് പൊരുത, ഇതൊന്നും അവർക്കൊരു വിഷയമല്ല. ആർക്ക്? കൗരവർക്ക്. പക്ഷെ അവരതിലൊന്നും ഒരു ദോഷവും കണ്ടെത്തുന്നില്ല. പക്ഷെ നമ്മള് എല്ലാം അറിയുന്ന നമ്മളാണ്. കുലക്ഷയത്തിൽ നിന്നുണ്ടാവുന്ന ആപത്തുകളെ കുറിച്ചൊക്കെ നമുക്കറിയാം. അപ്പൊ നമ്മൾ പിന്നെ ഈ പാപകർമ്മങ്ങളിൽ വ്യാപൃതനാവണോ എന്നാണ് അർജുനന്റെ ചോദ്യം. ഹരേ കൃഷ്ണ.
ഒന്നാം അധ്യായത്തിന്റെ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ എതിർകക്ഷി ചൂതാട്ടത്തിനോ യുദ്ധത്തിനോ ക്ഷണിച്ചാല് ക്ഷത്രിയൻ ഒഴിഞ്ഞു മാറരുത് എന്നാണ് ചട്ടം. ഇപ്പോ യുദ്ധത്തിന് ക്ഷണിച്ചിരിക്കുക, അവര് റെഡിയായി വന്നിരിക്കുക. അപ്പോ അർജുനൻ മാത്രം പിന്മാറുന്നത് ഭീരുത്വമല്ലേ? അങ്ങനെ ചെയ്യുന്നത് ക്ഷത്രിയന്മാർക്ക് യോജിക്കുന്നതല്ല എന്നാണ് ഇവിടെ പറയുന്നത്. മുപ്പത്തിയൊമ്പത്. കുലക്ഷയെ പ്രണശ്യന്തി കുലധർമ്മ സനാതന ധർമ്മേ നഷ്ടേ കുലം കൃഷ്ണ അധർമ്മോഭിഭവത്യുത. ഹരേ കൃഷ്ണ. എന്താ പറഞ്ഞ മാതാജി? സ്ക്രീന് വളരെ ചെറുതാണ്, റേറ്റിംഗ്സ് മനസ്സിലാവുന്നേ ഇല്ല. വലുതാക്കി തരാം. പക്ഷെ ഇത് നമ്മുടെ എടുക്കാനുള്ളത് കിട്ടട്ടെ. 39th കിട്ടട്ടെ. പതുക്കെ പതുക്കെ ലോഡാ. ഓക്കെ ഓക്കെ. കൃഷ്ണ സമാപ്തമായി. ഹരേ കൃഷ്ണ. പരമപതി വംശം നശിക്കുന്നതോടുകൂടി ഏറെ കാലമായി പുലർത്തിപ്പോന്ന കുലധർമ്മങ്ങൾ നശിക്കുന്നു. അങ്ങനെ ധർമ്മം നശിക്കുമ്പോൾ വംശത്തിൽ ശേഷിക്കുന്നവർ അധാർമിക കൃത്യങ്ങളിൽ ഏർപ്പെടുന്നു. അതൊക്കെയാണ് കോൺസിക്വൻസസ്. അങ്ങനെ വിശകലനം ചെയ്ത് കണ്ടെത്താണ് അർജുനൻ. എന്തൊക്കെയാണ് ഇങ്ങനെ വരുമ്പോ സംഭവിക്കുക? യുദ്ധത്തിൽ അവര് വധിക്കപ്പെട്ടാല് 28 എത്തി. ബന്ധുക്കളെ കണ്ടതിന് ശേഷം അർജുനന്റെ പ്രതികരണം തൊട്ട് നമുക്കൊന്ന് നോക്കാം. അർജുനന്റെ ലക്ഷണങ്ങൾ എന്തായിരുന്നു? അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. കാരണം എന്താ? അനുകമ്പയും സഹതാപവും. അവർക്കെല്ലാം മരണം അടുത്തു എന്നോർത്തിട്ട്. ഈ പ്രതികരണം ഉണ്ടായത് ദൗർബല്യം കൊണ്ടല്ല, മൃദുല ഹൃദയത്വം കൊണ്ടാണ്. അത് ശുദ്ധനായ ഭഗവത് ഭക്തനിൽ സ്വാഭാവികമാണ്. ഭക്തർക്ക് കുറച്ച് മൃദുല സ്വഭാവം ഉണ്ടായിരിക്കും. അവരുടെ സമരവീര്യം കണ്ട് അദ്ദേഹം അമ്പരന്നു. ആരുടെ? കൗരവരുടെ. സ്വന്തം ബന്ധുക്കളും സുഹൃത്തുക്കളും അല്ലേ എതിർവശത്ത് അണിനിരന്നിരിക്കുന്നത്. നിർവ്യാജമായ ഭഗവത് ഭക്തിയുള്ള ഏതൊരാളിലും ദിവ്യന്മാർക്കും ദേവന്മാർക്കുമുള്ള സർവഗുണങ്ങളും ഉണ്ടായിരിക്കും. അപ്പൊ ഭഗവത് ഭക്തനിലും ഭക്തൻ ഉയർന്നു അല്ലെ, വലിയ ലെവലിലെത്തി. അപ്പോ ആ ആൾക്ക് ദൈവികത ഉണ്ടായിരിക്കും. വേറെ ലക്ഷണങ്ങൾ എന്താ? ശരീരം വിറയ്ക്കുന്നു, രോമാഞ്ചമുണ്ടാവുന്നു, ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ടുനീറുന്നു. ശരീരം വിറയ്ക്കുന്നത് എന്തുകൊണ്ടൊക്കെയാ? 2 കാരണങ്ങൾ കൊണ്ട്. ആധ്യാത്മികമായ ആനന്ദ അനുഭൂതി കൊണ്ട് ഉണ്ടാവാം ചിലപ്പോ. അത് ഇവിടെ അതല്ല, ഭൗതിക സാഹചര്യങ്ങളിൽ നിന്നുളവാകുന്ന ഭയം കൊണ്ടും. അപ്പൊ ഭൗതികമായിട്ട് ചിന്തിക്കുകയാണ് അർജുനൻ. ഭൗതികമായിട്ട് ചിന്തിക്കുമ്പോൾ
അവരൊക്കെ ഗുരുജനങ്ങള് പൂജനീയരായവരൊക്കെ വധിക്കപ്പെടും എന്നുള്ള ആ ഭയം കൊണ്ടാണ് അർജുനൻ ഇവിടെ യുദ്ധത്തിൽ നിന്ന് അർജുനന് രോമാഞ്ചം ഉണ്ടാക്കുന്നത്, ശരീരം വിറയ്ക്കുന്നത് എല്ലാം. അപ്പോ ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ടുനീറുന്നു. അർജുനൻ ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് എമ്പാടും കണ്ടത്. ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല, തന്നെ തന്നെ മറന്നു പോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അങ്ങനെ ഭഗവാന്റെ ഇച്ഛയോടെ അർജുനന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാ നമ്മൾ കണ്ടു. തന്നെ തന്നെ മറന്നു പോവാണ് അല്ലെ. മനോദൗർബല്യം വന്നപ്പോഴാണത്. ഭൗതിക വിഷയങ്ങളിലെ അമിതമായ ആസക്തിയാലാണ്. എന്റെ ബന്ധുജനങ്ങള്, എന്റെ പിതാമഹൻ, മറ്റുള്ളവരെ ഒക്കെ വധിക്കപ്പെടില്ലേ എന്നൊക്കെയുള്ള ആ ഭൗതികമായിട്ടുള്ള ഇതാണ് ചിന്തയാണ് വന്നത്. ദൗർഭാഗ്യ ലക്ഷണങ്ങൾ മാത്രം കാണുന്നു. യുദ്ധത്തിൽ നേടുന്ന വിജയം ഇത്ര വലുത് മതിയോ? ഇപ്പൊ കാണാമോ? ഇപ്പൊ കാണാം അല്ലേ? ആ, ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും സ്വന്തം കാര്യത്തിലും ക്ഷേമത്തിലുമാണ് എല്ലാവർക്കും താല്പര്യം അല്ലേ? പക്ഷെ ഭക്തൻ അങ്ങനെയല്ല. മറ്റുള്ളവരുടെ കാര്യമൊക്കെ ഭക്തൻ നോക്കും. സ്വന്തം കാര്യത്തിൽ മാത്രം മുഴുകുന്നവരോ അവർക്ക് ഭൗതിക ക്ലേശങ്ങൾ കൂടുതലായിരിക്കും അല്ലേ? കൃഷ്ണൻ എന്റെ പേരുകൾ എന്താ? കേശവൻ, കേശി എന്ന അസുരനെ വധിച്ചപ്പോ അർജുനന്റെ അസുരങ്ങളായ സംശയങ്ങളെ നശിപ്പിക്കാൻ അല്ലെ, കേശി എന്നുള്ള അസുരനെ നശിച്ച ആ കേശവൻ തന്നെ വേണം. അർജുനനിലുള്ള ഇപ്പൊ ഈ ആസുരികമായിട്ടുള്ള ചിന്തകളെയൊക്കെ നശിപ്പിക്കേണ്ടതുണ്ട്. അയ്യോ, എന്താ ഇതിങ്ങനെ? ഹരേ കൃഷ്ണ. ഓക്കെ, ഹരേ കൃഷ്ണ. അങ്ങനെ പിന്നെ അപ്പൊ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. ഇത് ചാർട്ടാക്കിയിട്ട് നല്ല രീതിയിൽ അവതരിപ്പിച്ചേക്കാണ്. ഇതൊക്കെ ടെമ്പിളിൽ നിന്ന് കിട്ടുന്ന സ്ലൈഡുകളാ. നീങ്ങണില്ലല്ലോ. അപ്പൊ ശരീരത്തിന്റെ ഭാഗങ്ങൾക്കുണ്ടായ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് അറ്റ് എ ഗ്ലാൻസ് നോക്കാം നമുക്ക്. അംഗങ്ങളൊക്കെ തളരുന്നു, മുഖം വരളുന്നു, ശരീരം വിറയ്ക്കുന്നു, രോമാഞ്ചം ഉണ്ടാവുന്നു. കയ്യിലോ ഗാണ്ഡീവം വഴുതുന്നു, തൊലി ചുട്ടുനീറുന്നു. കാലോ വികാര വിക്ഷോഭത്തിൽ ഉറച്ചു നിൽക്കാൻ പോലും അർജുനന് സാധിക്കുന്നില്ല. 8. ഹൃദയ ദൗർബല്യത്താൽ തന്നെ തന്നെ മറന്നുപോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. എമ്പാടും ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് കാണുന്നത്. ഇത്രയാണ്. നന്നായിട്ട് അറ്റ് എ ഗ്ലാൻസ് കൊടുത്തിട്ടുണ്ട് അല്ലേ? നല്ല സ്ലൈഡാണ് ഇതൊക്കെ. ഹരേ കൃഷ്ണ മാതാജി. ആ, രണ്ടുപേർക്കും രണ്ടു വിധത്തിലുള്ള സ്ലൈഡ് കിട്ടുന്ന തോന്നുന്നുണ്ട് അല്ലേ? അത് 2 ഉണ്ട്. ഞാനിത് സീക്രട്ട് ആക്കി വെച്ചിരിക്കുക. നിങ്ങൾക്കായോണ്ട് ഞാൻ കാണിച്ചു തരുന്നതാ. ശരി ശരി ശരി. നിങ്ങൾ എന്റെ ഫേവറേറ്റ് സ്റ്റുഡൻസ് അല്ലേ? ഓക്കെ ഓക്കെ, വളരെ സന്തോഷം, വളരെ അത് സന്തോഷം. കാരണത്താലെ കാണിക്കണേ. മറ്റത് വെറുതെ മറ്റത് ശ്ലോകം ഉണ്ടാവും, അതിലത്തെ വിവർത്തനവും മാത്രമേ ഉണ്ടാവുള്ളൂ. ശരിയാ ശരിയാ. ഇത് വളരെ കൂടുതൽ എല്ലാവിധ ഡീറ്റെയിൽസും ഉണ്ട് ഇതിനകത്ത്. ഇത് ഞാൻ വളരെ സീക്രട്ട് ആക്കി വെച്ചേക്കുന്ന സ്ലൈഡാണ്. നിങ്ങൾക്ക് പിന്നെ കാണിച്ചു തരാതിരിക്കാൻ പറ്റില്ലല്ലോ. വളരെ സന്തോഷം. അപ്പോ ഇതാണ്. അർജുനൻ ബന്ധുക്കളെ കൊന്ന് രാജ്യം ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നില്ല അല്ലേ? ഇപ്പോ എന്താണ് കാരണം? കൃഷ്ണന്റെ നിർദ്ദേശം അനുസരിച്ച് യുദ്ധക്കളത്തിൽ വീണു മരിക്കുന്നവര് എന്താ ഉണ്ടാവുക? അവര് ഉയർന്ന ഗ്രഹങ്ങളിലേക്ക് പോകും. എന്ന് വെച്ചാൽ അവർക്ക് സ്വർഗത്തിന്റെ കവാടങ്ങൾ അവർക്ക് വേണ്ടി തുറന്നു വെച്ചിരിക്കുക അല്ലെ? യുദ്ധത്തില് വീരമൃത്യു അടയുന്ന ആ സൈനികർക്കൊക്കെ അതാ. പിന്നെ ലൗകിക ജീവിതം ത്യജിച്ച് ആധ്യാത്മിക സംസ്കാരത്തിൽ സ്വയം സമർപ്പിച്ചവൻ, യോഗികള്, സന്യാസി വര്യന്മാരൊക്കെ അങ്ങനെ ഉയർന്ന ഉപരിഗ്രഹങ്ങളിലേക്ക് പോകും. അവരുടെ മരണാനന്തര ഗതി അങ്ങനെയാണ്. ധാർമ്മിക നിയമങ്ങൾ മാറുന്നു. അർജുനൻ ക്ഷത്രിയനാണ് അല്ലെ? അപ്പൊ ശാരീരിക ബന്ധങ്ങളാൽ ആകൃഷ്ടരാവുകയും അങ്ങനെ സന്തോഷിക്കാമെന്ന് ആശിക്കുകയും ചെയ്യുന്നു. അർജുനൻ അത് ആശിച്ചപ്പോഴാണ് അർജുനന് യുദ്ധത്തിൽ നിന്ന് പിന്മാറാനുള്ള ഒരു ത്വര ഉണ്ടായത്. ജീവജാലങ്ങളൊക്കെയും അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെ സാമാന്യ ഒരു വ്യക്തിയെ പോലെ അർജുനനും ഇവിടെ പെരുമാറി. ഇപ്പൊ ബന്ധുക്കളെ കൊന്നിട്ട് ജീവിതത്തിൽ സുഖിക്കാൻ കഴിയില്ല, യുദ്ധത്തിന് ഒരുങ്ങുന്നില്ല. വിശപ്പ് തോന്നാത്ത ഒരാൾ ഭക്ഷണം പാകം ചെയ്യാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളത് പോലെ യുദ്ധം ചെയ്യാൻ ഇഷ്ടപ്പെടുന്നില്ല അർജുനനിപ്പോ അല്ലെ? അർജുനന്റെ രാജ്യം വേണ്ട. അതുകൊണ്ട് കാട്ടിൽ പോയി ഏകാന്ത ജീവിതം നയിക്കാനാണ് അദ്ദേഹം
താല്പര്യപ്പെടുന്നത്. എനിക്ക് വിശപ്പ് തോന്നുന്നില്ല, അതുകൊണ്ട് ഞാൻ ഭക്ഷണം പാകം ചെയ്യുന്നില്ല എന്ന് പറയുന്ന പോലെയാണ് ഇപ്പോ അർജുനൻ ചെയ്യുന്നത്. എനിക്ക് രാജ്യം വേണ്ട, അതുകൊണ്ട് ഞാൻ യുദ്ധവും ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. കുരുക്ഷേത്ര യുദ്ധകളത്തില് അർജുനൻ ത്രൈലോക്യം ആകെ നേടാമെന്ന് വന്നാലും യുദ്ധം ചെയ്യാൻ തയ്യാറല്ലാതെ ആയിരിക്കണു അല്ലെ. അങ്ങനെയുള്ളൊരു തീരുമാനത്തില് അർജുനൻ എത്താണ്. ഇപ്പൊ ഗോവിന്ദൻ എന്ന് പറഞ്ഞ ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം പ്രദാനം ചെയ്യുന്ന, തന്റെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തുന്നത് എന്താണെന്ന് മനസ്സിലാക്കാൻ ഗോവിന്ദൻ നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിക്കല്ല എങ്കിലും ഗോവിന്ദന്റെ ഇന്ദ്രിയ സന്ദർപ്പണത്തിന് ശ്രമിക്കുന്നതായാൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ സ്വാഭാവികമായി തൃപ്തി അടഞ്ഞുകൊള്ളും. നമ്മൾ സ്വാർത്ഥ താല്പര്യത്തിനായിട്ടല്ല, സ്വന്തം ഇന്ദ്രിയ തൃപ്തിക്കായിട്ടല്ല ഓരോ കർമ്മവും ചെയ്യേണ്ടത്. ഭഗവാന്റെ ഹിതത്തിനായിട്ട്, ഭഗവാന്റെ ഇന്ദ്രിയ തൃപ്തിക്ക് എന്ത് വേണം, ഭഗവാൻ സന്തോഷിക്കാൻ എന്ത് ചെയ്യണം, അങ്ങനെ ചിന്തിച്ചുകൊണ്ട് നമ്മൾ ഓരോ കർമ്മവും ചെയ്യണം. അങ്ങനെ ആവുമ്പോൾ ഭഗവാന്റെ ഇന്ദ്രിയ തൃപ്തി, ഇന്ദ്രിയ സന്ദർപ്പണം, ഗോവിന്ദന്റെ ഇന്ദ്രിയ സന്ദർപ്പണത്തിന് ശ്രമിക്കുന്നതായാൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ സ്വാഭാവികമായി തൃപ്തി അടഞ്ഞുകൊള്ളും അല്ലെ. ഭഗവാന്റെ ഇന്ദ്രിയ സന്ദർപ്പണം നമ്മൾ ശ്രമിച്ചാൽ മതി അതിന്. അങ്ങനെ ശ്രമിക്കുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും ഇന്ദ്രിയങ്ങള് തൃപ്തി അടഞ്ഞോളും എന്നാണ്. അപ്പൊ ഭഗവാൻ സംതൃപ്തനായാൽ ലോകം സംതൃപ്തമായി. അതാണ് ഇവിടുത്തെ തത്വം. മധുസൂദനൻ എന്ന് പറഞ്ഞാൽ മധു എന്ന അസുരനെ ഹനിച്ചവൻ. അർജുനന്റെ ആസുരങ്ങളായ സംശയങ്ങളെ നശിപ്പിക്കാൻ ഈ സമയത്ത് അസുരനെ നിഗ്രഹിച്ച മധുസൂദനൻ തന്നെ വേണം. അതാ ഇവിടെ പറയണേ. അപ്പൊ ജീവാത്മാക്കൾ എല്ലാവരും തങ്ങളുടെ ഇന്ദ്രിയ സംതൃപ്തിക്കാണ് ആഗ്രഹിക്കുന്നത്. കൃഷ്ണനോ തങ്ങളുടെ ഇഷ്ടാനുസൃതമായി തന്നുകൊള്ളട്ടെ എന്ന് ആശിക്കുന്നു. എല്ലാവരും തങ്ങളുടെ ഇന്ദ്രിയ സംതൃപ്തിക്കാണ് ആഗ്രഹിക്കുന്നത്. തങ്ങളുടെ ഇഷ്ടാനുസൃതമായി തന്നുകൊള്ളട്ടെ എന്ന് ആശിക്കുന്നു. അതായത് ഇപ്പൊ ഭഗവാൻ ശരിയായിട്ട് നമ്മൾ എങ്ങനെയാ കർമ്മം ചെയ്യേണ്ടത്? കർമ്മണ്യവാധികാരസ്ഥെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ കഴിഞ്ഞ ലെവലില്. അതായത് കർമ്മം ചെയ്യാം മാത്രമേ അധികാരമുള്ളൂ. നമുക്ക് ഫലം ഇച്ഛിക്കാൻ നമുക്ക് അധികാരമില്ല. ഭഗവാന് ഇഷ്ടമുള്ളതാണ്, ഭഗവാൻ അറിയാം നമുക്ക് എന്ത് വേണമെന്ന്. അപ്പൊ നമുക്ക് അർഹമായത് എന്താണോ അത് ലഭിച്ചോളും. അതിനെപ്പറ്റി നമ്മൾ വ്യാകുലപ്പെടേണ്ടതില്ല. അതുകൊണ്ട് നമ്മള് ഭഗവാന്റെ ഇന്ദ്രിയ തൃപ്തിക്കായിട്ട് കർമ്മം ചെയ്യുക, ഫലേച്ഛയില്ലാതെ കർമ്മം ചെയ്യുക. കൃഷ്ണന്റെ ഇന്ദ്രിയങ്ങള് ഗോവിന്ദ കൃപയാൽ ആഗ്രഹങ്ങളെല്ലാം നിറവേറും അല്ലെ. ഭഗവാന്റെ കൃപയുണ്ടെങ്കിൽ എന്താ പിന്നെ നടക്കാത്തത്? അവരാഗ്രഹിക്കുന്ന തോതിലല്ല, അർഹിക്കുന്ന തോതിലാണ് നൽകുന്നത് അല്ലെ. ഓരോരുത്തരും ആഗ്രഹിക്കുന്നതൊക്കെ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. നമുക്ക് എത്രയാണോ അർഹതയുള്ളത് അതാണ് നമുക്ക് ലഭിക്കുക. അപ്പൊ ആധ്യാത്മിക ജീവിതം എന്ന് പറഞ്ഞാൽ ഭഗവാൻ കൃഷ്ണനിൽ നിന്ന് സർവ്വവിധങ്ങളായ ഐശ്വര്യങ്ങളും ഈശ്വരേച്ഛയാൽ ഭഗവത് സേവനത്തിനായി സ്വീകരിക്കും. അപ്പൊ നമുക്ക് എന്ത് ഭഗവാനിൽ നിന്ന് നമ്മൾക്ക് ഐശ്വര്യങ്ങൾ ലഭിച്ചിട്ടുണ്ടോ അതൊക്കെയും ഭഗവാന്റെ ഇച്ഛ ഉണ്ടെങ്കിൽ മാത്രമാണ് സ്വീകരിക്കുക. ഭഗവാന്റെ ഇച്ഛ ഇല്ലെങ്കിൽ ഒന്നും സ്വീകരിച്ചുകൂടാ. അർജുനൻ കൃഷ്ണ ഭക്തനായതിനാൽ അപരാധികളോട് തെറ്റുകൾ പൊറുത്ത് തന്നോട് ചെയ്യുന്ന തെറ്റുകൾക്ക് മാപ്പ് കൊടുത്താലും ഭക്തന്മാരോട് ചെയ്യുന്ന ദ്രോഹം ഭഗവാൻ ഒരിക്കലും പൊറുക്കില്ല. ഭഗവാനോട് ആര് തെറ്റ് ചെയ്താലും ഭഗവാൻ ചിലപ്പോ പൊറത്തു എന്ന് വരാം. എന്നാ ഭക്തനോട്, ഭഗവത് ഭക്തന്മാരാണ് അല്ലെ പാണ്ഡവര്, അവരുടെ അടുത്ത് ഒരുപാട് ദ്രോഹം ചെയ്തവരാണ് കൗരവര്. അപ്പൊ പിന്നെ ഈ കൗരവരെയൊക്കെ മുമ്പേ തന്നെ ഭഗവാൻ വധിച്ചു കഴിഞ്ഞു. ഭഗവാന്റെ മുമ്പില് എന്ന് വെച്ചാ യുദ്ധക്കളത്തില് നിൽക്കുന്ന സൈനികര് ശ്രീകൃഷ്ണന്റെ മുമ്പില്, അതായത് അർജുനന്റെ രഥത്തിന്റെ മുമ്പില് വരികയാണെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ ഒരു നോട്ടം മാത്രം മതി. അവരുടെ എല്ലാ വീര്യവും ശക്തിയും എല്ലാം അവിടെ നശിക്കും. പിന്നെ അർജുനൻ വെറുതെ ഒന്ന് അമ്പെയ്യ മാത്രാണ് ചെയ്യുക. അങ്ങനെയാണ് ഭഗവാന് ആ ഭക്തനോടുള്ള കാരുണ്യം കൊണ്ടാണ്. ഇവിടെ എന്താ പറയണേ? അർജുനന്റെ ഭൗതിക ജീവിതത്തിലെ കണക്കുകൂട്ടൽ എന്താണ്? ഐശ്വര്യത്തിൽ പങ്കുകൊള്ളാൻ ബന്ധുക്കളോ മിത്രങ്ങളോ ഒന്നും ഇല്ലാതെ പിന്നെ ഐശ്വര്യം കിട്ടിയിട്ട് എന്താ കാര്യം? ത്രൈലോക്യം ആകെ നേടാമെന്ന് വന്നാലും യുദ്ധം ചെയ്യാൻ തയ്യാറല്ല. ത്രൈലോക്യം എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണെന്നറിയോ? ആർക്കാ പറയാൻ പറ്റുക? ഏതാ ത്രൈലോക്യം? 3 ലോകങ്ങളും സ്വർഗം, ഭൂമി, ആകാശം, പാതാളം. പാതാള ലോകങ്ങള്, ഉപരി ലോകങ്ങള്, ഭൂമി. അത്രയാണ്.
അപ്പൊ അങ്ങനെയുള്ള ത്രൈലോക്യം മുഴുവൻ കിട്ടുകയാണെന്നുണ്ടെങ്കിലും ഞാൻ യുദ്ധം ചെയ്യണില്ല. പിന്നെ ഇപ്പൊ ഒരു രാജ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ എന്തിനാ യുദ്ധം ചെയ്യണേ? അപ്പൊ അക്രമികള് 6 കൂട്ടര്, ആതതായികൾ എന്ന് പറയും. അതൊക്കെ നമ്മൾ മുമ്പും കണ്ടതാ അല്ലെ? വിഷം കൊടുക്കുന്നത്, വീട് തീ വെക്കുന്നത്. അവരെ വധിക്കാം, പാപമില്ല എന്ന് വൈദിക വിധിയുണ്ട്. ഒക്കെ അവരവര് ഈ 6 അക്രമങ്ങളും പാണ്ഡവരുടെ അടുത്ത് ചെയ്തതിനാൽ അവരെ വധിക്കുന്നതിൽ പാപമില്ല. അർജുനൻ ഭഗവാനെ മാധവൻ എന്നാണ് ഇവിടെ വിളിച്ചിരിക്കുന്നത്. മാധവൻ എന്ന് പറഞ്ഞാൽ ഭാഗ്യദേവതയുടെ നാഥനായ കൃഷ്ണൻ നിർഭാഗ്യത്തിൽ കലാശിക്കുന്ന ഒരു പ്രവൃത്തി ചെയ്യാൻ തന്നെ പ്രേരിപ്പിക്കരുതെന്ന് അർജുനൻ കൃഷ്ണനോട് വ്യക്തമാക്കി. എന്നാൽ കൃഷ്ണൻ തന്റെ ഭക്തന്മാരെ എന്നല്ല ആരെയും വിപത്തിലേക്ക് ഒരിക്കലും നയിക്കാറില്ല. ഭഗവാൻ എല്ലാവരോടും ഒരുപോലെയാണ്. ഭഗവാന് പാർഷ്യാലിറ്റി ഇല്ല. അപ്പൊ എന്നാലും ഈ ഭക്തന്മാരെ വളരെ കെയർ ചെയ്യും അല്ലേ? ഒരു എക്സ്ട്രാ കെയർ ആണ് ഭക്തന്മാരുടെ അടുത്ത് ഭഗവാന്. അർജുനൻ കുലക്ഷയം ഉണ്ടാകുമെന്ന് മനസ്സിലാക്കുന്നു. 37ാമത്തെ ശ്ലോകത്തിലാണ്. ലോഭാവേശം കൊണ്ട് എതിർ സൈന്യം ഹിംസയിൽ ദോഷം കാണുന്നില്ല എന്ന് അർജുനൻ മനസ്സിലാക്കുന്നു. അവര് മൂഢരാണ് അല്ലെ? അവർക്ക് അത്ര വലിയ വിവേചന ബുദ്ധിയൊന്നുമില്ല. കൗരവര് അധാർമികരുമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് അത്യാഗ്രഹം രാജ്യത്തില് അല്ലെ? അപ്പോഴവര് ഹിംസയുടെ ദോഷമൊന്നും അവർക്കൊരു വിഷയമല്ല. അതാണ് ഇവിടെ അർജുനൻ മനസ്സിലാക്കി. അപ്പൊ അർജുനന് ഈ യുദ്ധത്തിന്റെ ഫലം മനസ്സിലാകുന്നുണ്ട്. 38ാമത്തെ ശ്ലോകത്തില് പാപകർമ്മങ്ങളിൽ വ്യാപൃതരായിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കുന്നു. എതിർ കക്ഷി ചൂതാട്ടത്തിനോ യുദ്ധത്തിനോ ക്ഷണിച്ചാൽ ക്ഷത്രിയൻ ഒഴിഞ്ഞു മാറരുതെന്നാണ് ചട്ടം. അത് നമ്മൾ പറഞ്ഞതാ അല്ലെ? ക്ഷത്രിയരെ ക്ഷണിക്കുമ്പോ അവരുടെ മുമ്പിൽ വന്നിട്ട് യുദ്ധം ചെയ്യാൻ റെഡി ആയിട്ട് നിൽക്കുമ്പോ അവരൊഴിഞ്ഞു മാറിയ അത് ശരിയല്ല. വെല്ലുവിളിയുടെ ദുഷ്ഫലങ്ങളെ പറ്റി മറ്റു കക്ഷികൾ പൂർണ്ണമായി ഗ്രഹിച്ചിരിക്കുകയില്ലെന്ന് അർജുനൻ വിചാരിക്കുന്നു. അർജുനൻ ഇതിന്റെ ആഫ്റ്റർ ഇഫക്ട്സ് അല്ലെങ്കിൽ ഫാർ റീച്ചിങ് കോൺസിക്വൻസസ് അതൊക്കെ അർജുനൻ മനസ്സിലാക്കുന്നുണ്ട്. മറ്റേ കൂട്ടര് അതൊന്നും മനസ്സിലാക്കിയിട്ടില്ലായിരിക്കും എന്നാണ് അർജുനൻ ധരിക്കുന്നത്. അങ്ങനെ യുദ്ധം ചെയ്യേണ്ട എന്ന് അർജുനൻ തീരുമാനിക്കുകയാണ്. 39ാമത്തെ ശ്ലോകത്തില് കുലവംശം നശിക്കുന്നതോടുകൂടി കുലധർമ്മങ്ങൾ നശിക്കുന്നു. വംശത്തിൽ ശേഷിക്കുന്നവർ അധാർമിക കൃത്യത്തിൽ ഏർപ്പെടുന്നു. അങ്ങനെ അതിന്റെ കോൺസിക്വൻസസ് പോണതാണ് അർജുനൻ ശ്രദ്ധിക്കണതേ. ഇപ്പൊ 39ാമത്തെ ശ്ലോകം നമ്മൾ പറഞ്ഞു അല്ലെ? വംശം നശിക്കുന്നതോടുകൂടി ഏറെക്കാലമായി പുലർത്തിപ്പോന്ന കുലധർമ്മങ്ങൾ നശിക്കുന്നു. അങ്ങനെ ധർമ്മം നശിക്കുമ്പോൾ വംശത്തിൽ ശേഷിക്കുന്നവർ അധാർമിക കൃത്യങ്ങളിൽ ഏർപ്പെടുന്നു. അപ്പൊ ആരാ ഇപ്പൊ യുദ്ധത്തിന് വരണേ? ഒരു കുടുംബത്തിലെ ഒരു ഗൃഹത്തിൽ നിന്ന് ആ കുടുംബനാഥൻ അല്ലെങ്കിൽ പ്രായപൂർത്തിയായ ആൺമക്കള് അവരൊക്കെയാണ് യുദ്ധത്തിൽ വന്നിട്ടുണ്ടാവുക. അവരൊക്കെ വധിക്കപ്പെട്ടാൽ പിന്നെ ആരാ ഉള്ളത് അല്ലെ? ഇളം തലമുറക്കാര് അല്ലെങ്കിൽ സ്ത്രീകള്, പ്രായം ചെന്നവര് മാത്രമേ ഉണ്ടാവുള്ളൂ ഒരു വീട്ടില്. അപ്പൊ അങ്ങനെ ആ കുലം തന്നെ പെട്ടെന്ന് നശിച്ചു പോകും. അപ്പൊ കുലധർമ്മങ്ങൾ നശിക്കും. വംശത്തിൽ ശേഷിക്കുന്നവരോ അധാർമിക കൃത്യത്തിൽ ഏർപ്പെടും. കാരണം ഉപജീവനത്തിന് പിന്നെ മാർഗമില്ല അല്ലെ? പണിയെടുത്ത് കൊണ്ടുവരുന്ന കുടുംബനാഥന്മാര് എല്ലാവരും നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ഇവര് അധാർമിക കൃത്യത്തിൽ ഏർപ്പെട്ടേ പറ്റുള്ളൂ. അപ്പോഴേ അവർക്ക് ജീവിക്കാൻ സാധിക്കുള്ളൂ. ഇപ്പൊ വർണ്ണാശ്രമ വ്യവസ്ഥയില് തലമുതിർന്നവരുടെ ചുമതല എന്താണ്? ജനനം മുതൽ മരണം വരെ തുടരുന്ന ശുദ്ധീകരണ പ്രക്രിയകൾ നടത്തുക. ഷോഡശ സംസ്കാരം എന്ന് പറയും. അത് ശുദ്ധീകരണ പ്രക്രിയകളാണ്. അത് നടത്താൻ തലമുതിർന്നവര് വേണം, കുടുംബത്തിലെ നാഥന്മാര് വേണം. മൃതി അടഞ്ഞാൽ ശുദ്ധീകരണത്തിന് വേണ്ടിയുള്ള കുടുംബ ആചാരങ്ങൾ നിലച്ചേക്കാം. കുടുംബ ആചാരങ്ങളൊക്കെ ഇവരില്ലാതായാൽ നശിക്കില്ലേ? അങ്ങനെ ഇളം തലമുറക്കാര് അധാർമിക സ്വഭാവം കൈക്കൊള്ളില്ലേ? ആത്മീയ മുക്തിക്കുള്ള അവസരം നഷ്ടപ്പെടുന്നു. അതാണ്. അപ്പൊ 40ാമത്തെ ശ്ലോകത്തിലാണ് അത് വരുന്നത്. അധർമാഭിഭവാത് കൃഷ്ണ പ്രദുഷ്യന്തി കുലസ്ത്രീയ സ്ത്രീഷു ദുഷ്ടാസു വാർഷ്ണേയ ജായതേ വർണ്ണസങ്കര. വാർഷ്ണേയ എന്നാ വിളിക്കുന്നത്. വൃഷ്ണികുലത്തിൽ പിറന്നവനെ, അങ്ങയുടെ കുലമഹിമയൊക്കെ അങ്ങ് അറിയുന്നതല്ലേ അങ്ങേക്ക്. അല്ലയോ കൃഷ്ണ, കുലത്തിൽ അധർമ്മം മുന്നിട്ടു നിന്നാൽ സ്ത്രീകൾ ദുഷിച്ചു പോവും. അല്ലയോ വൃഷ്ണികുലത്തിൽ പിറന്നവനെ, സ്ത്രീത്വം ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു. അപ്പോ ഇത്രയും കാര്യങ്ങള് പറഞ്ഞു അർജുനൻ കണ്ടെത്തി. അത് കഴിഞ്ഞിട്ട് ഇവിടെ പറയണത്
മനുസ്മൃതിയിൽ നിന്നുള്ള 16 സംസ്കാരങ്ങള്, ഷോഡശ സംസ്കാരങ്ങളാണ്. ഇവിടെ ഒന്ന് നോക്കിയിട്ട് പോകാം. അതായത് ഗർഭാധാനം ഒന്നാമത്തെ, ഗർഭധാരണത്തിന് മുമ്പ് ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് ശുദ്ധീകരണ പ്രക്രിയ. ആചാരങ്ങൾ ഓരോന്ന്. പുംസവനം ഗർഭത്തിന്റെ 3-ാം മാസം. സീമന്തം കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് അമ്മയുടെ സംരക്ഷണത്തിന്. പിന്നെ കുഞ്ഞ് ജനിച്ചാല് ജാതകർമ്മം, അല്ലെ, കുട്ടിയുടെ ബുദ്ധി വികാസത്തിന്. പിന്നെ നാമകരണം ഉണ്ട്, കുട്ടിയുടെ പേരിടുന്ന ചടങ്ങ്. പിന്നെ നിഷ്ക്രമണം, കുട്ടിയെ ആദ്യമായിട്ട് വീടിന് പുറത്തു കൊണ്ടുപോകുന്നത് നിഷ്ക്രമണം. പിന്നെ അന്നപ്രശനം, അത് കുട്ടിക്ക് 6 മാസമാകുമ്പോൾ ചോറൂണ്, അല്ലെ, ആദ്യമായി കുട്ടിക്ക് ഖരമായിട്ടുള്ള ഭക്ഷണം കൊടുക്കുക. ചൂടാകരണം, ആദ്യമായിട്ട് മുടി മുറിക്കണം. 1 വയസ്സൊക്കെ കഴിയുമ്പോൾ മുടി മുറിക്കും, അല്ലെ, അത്. കർണവേദം, ചെവി തുളയ്ക്കല്. വിദ്യാരംഭം, കുട്ടിക്ക് 3 വയസ്സാകുമ്പോൾ എഴുത്തിന് ഇരുത്താൻ കൊണ്ടുപോകും. ഉപനയനം, അല്ലെ, ഒരു 6-7 വയസ്സൊക്കെ ആകുമ്പോൾ കുട്ടികൾക്ക് പൂണൂല് ധരിക്കുക, ആൺകുട്ടികള്. പ്രൈശർത്തം, ഓരോ വർഷം പഠനത്തിന് മുമ്പും ശേഷവും ഒരു സംസ്കാരക്രിയ ചെയ്യാണ്, വിദ്യാഭ്യാസമൊക്കെ കേമാവാൻ വേണ്ടിയിട്ട്. പിന്നെ കേശന്തം, ആൺകുട്ടികളാണെങ്കിൽ കേശന്തം ആദ്യം ഷേവ് ചെയ്യുക. പെൺകുട്ടികളാണെങ്കിൽ ഋതുശുദ്ധി, ആദ്യത്തെ ആർത്തവ ചക്രം ഉണ്ടാവുക, അതിൻ്റെ ക്രിയ. സമാവർത്തം, വിദ്യാർത്ഥി ജീവിതത്തിന്റെ അവസാനം ഒരു 20-25 വയസ്സാവുമ്പോൾ, അല്ലെ, ഗുരുകുലത്തിൽ നിന്നൊക്കെ വന്ന് പിന്നെ ഗൃഹസ്ഥാശ്രമം സ്വീകരിക്കണതിന് മുമ്പായിട്ട്. പിന്നെ വിവാഹം കഴിച്ചു, അങ്ങനെ. പിന്നെ അന്ത്യേഷ്ടി കഴിഞ്ഞു, അതോടുകൂടി കഴിഞ്ഞു 16ാമത്തെ. ഇത് 16 എണ്ണം എന്ന് പറഞ്ഞാൽ അത് പ്രധാനപ്പെട്ടതാണ്. ശരിക്കും 40 ഉണ്ട്. മനുസ്മൃതിയിൽ നിന്ന് 16 സംസ്കാരങ്ങൾ ശുദ്ധീകരണ പ്രക്രിയകളാണ്. ആകെ 40 സംസ്കാരങ്ങൾ ഉണ്ട്. പ്രധാനമായിട്ടുള്ളത് 16 എണ്ണാണ് ഇവിടെ പറഞ്ഞത്. അർജുൻ കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും നാശം കാണുന്നു. വർണ്ണാശ്രമ വ്യവസ്ഥയിൽ ശാന്തി, അഭിവൃദ്ധി, ആധ്യാത്മിക ജീവിതത്തിലെ പുരോഗതി. വർണ്ണാശ്രമം ജനസമൂഹത്തിൽ പരാജയപ്പെട്ട. വർണ്ണാശ്രമ ധർമ്മം അനുസരിച്ചാണ്, അല്ലെ, നമ്മുടെ സമൂഹത്തിന്റെ കെട്ടുറപ്പുള്ളത്. അപ്പോഴാണ് ശാന്തി, അഭിവൃദ്ധി ഒക്കെ ഉണ്ടാവുക. മാത്രമല്ല ആധ്യാത്മിക പുരോഗതിയും ഉണ്ടാവുക. എന്ന് വെച്ചാൽ ഭഗവാനെ അറിയണം, അതാണ് നമ്മുടെ പരമമായ ലക്ഷ്യമെന്ന് പഠിപ്പിക്കുന്ന സംസ്കാരമാണ് നമ്മളുടെ. അപ്പോ തലമുതിർന്നവരുടെ ചുമതല എന്താ? ജനനം മുതൽ മരണം വരെ തുടരുന്ന ശുദ്ധീകരണ പ്രക്രിയകൾ നടത്തുക. പിന്നെന്താ? മൃതി അടഞ്ഞാൽ ശുദ്ധീകരണത്തിനു വേണ്ടിയുള്ള കുടുംബ ആചാരങ്ങൾ നിലച്ചേക്കാം. അത് അടുത്ത ശ്ലോകത്തിലാ വരണത്. 41. സങ്കരോ നരകായൈവ കുലഘ്നാനാം കുലസ്യ ച പതന്തി പിതരോ ഹ്യേഷാം ലുപ്തപിണ്ഡോദകക്രിയ. ആവശ്യമില്ലാത്ത ജനവർദ്ധനയുണ്ടായാൽ കുടുംബങ്ങൾക്കും കുലപാരമ്പര്യങ്ങൾ കളഞ്ഞു കുളിച്ചവർക്കും ജീവിതം നരകതുല്യമാകുന്നു. അധപ്പതിച്ച കുടുംബങ്ങളിലെ പിതൃക്കൾ കാലം തോറും പിണ്ടമോ ഉദകക്രിയയോ കിട്ടായികയാൽ അധപ്പതിക്കും. അപ്പോ ഈ സ്ത്രീകൾ ദുഷിച്ചു പോയാൽ വേണ്ടാത്ത വർണ്ണസങ്കരത്തിലുള്ള കുഞ്ഞുങ്ങൾ പിറക്കും എന്നൊക്കെ പറഞ്ഞു, അല്ലെ. അപ്പോ കുലപാരമ്പര്യം നഷ്ടപ്പെടും. അപ്പോഴോ ജീവിതം തന്നെ നരകതുല്യമായി മാറും. അങ്ങനെ അധപ്പതിച്ചു പോയ കുടുംബങ്ങളിലെ പിതൃക്കൾക്ക് സ്വന്തം രക്തത്തിലുള്ള മക്കള് വേണമല്ലേ പിതൃ ബലിയൊക്കെ ഇടാൻ, പിതൃകർമ്മങ്ങൾ ചെയ്യാൻ. അങ്ങനെ അവർക്ക് അത് ഉദകക്രിയ ഒന്നും ചെയ്യാൻ ശരിയായിട്ട് ആളില്ലാതെ വരുമ്പോഴോ പിതൃക്കളൊക്കെ അധപ്പതിക്കും, അല്ലേ. അത് കുടുംബത്തിന് തന്നെ നാശമാണ്, ദോഷമാണ് ഉണ്ടാക്കുക. അതാ ഇവിടെ പറയണേ. മൃതി അടഞ്ഞാൽ ശുദ്ധീകരണത്തിന് വേണ്ടിയുള്ള കുടുംബാചാരങ്ങൾ നിലച്ചേക്കാം. ഇളം തലമുറക്കാർ അധാർമിക സ്വഭാവം കൈക്കൊള്ളും. അവരെ നേർവഴിക്ക് നയിക്കാൻ ആളില്ലാതെ വരും. ആത്മീയ മുക്തിക്കുള്ള അവസരം നഷ്ടപ്പെടുന്നു, അല്ലെ. ഒരു മാതാപിതാക്കളാണ് ഒരു കുട്ടിയെ ഭഗവതോന്മുഖമാക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു ഗുരുവാണ് ഒരു ശിഷ്യനെ ഭഗവതോന്മുഖമാക്കുക. അങ്ങനെ ഗുരുസ്ഥാനീയരായിട്ട് ആരും ആ കുടുംബത്തിൽ ഇല്ലെന്നുണ്ടെങ്കിൽ അവരുടെ ആ ജീവിതം തന്നെ വിഫലമാവും, അല്ലെ. ജീവിത ലക്ഷ്യം, ആ പരമമായ ലക്ഷ്യം നമ്മളുടെ ആ ഭഗവാനെ അറിയുക എന്നുള്ളത്, ആത്മീയ മുക്തിക്കുള്ള അവസരം അത് ഉണ്ടാവാതെ പോകും. പിന്നെയോ കുലത്തിൽ അധർമ്മം മുന്നിട്ടു നിന്നാൽ കുട്ടികളെയും സ്ത്രീകളെയും പ്രായം ചെന്നവർ രക്ഷിക്കേണ്ടിയിരിക്കുന്നു, അല്ലെ. വയസ്സായവരുടെ ചുമതലയിൽ വരും. പിന്നെ നല്ല ജനസമൂഹം അതിലെ സ്ത്രീകളുടെ ചാരിത്രത്തെയും വിശ്വാസ്യതയെയും
ആശ്രയിച്ച് നിലനിൽക്കുന്നു. ഒരു കുടുംബത്തിലെ സ്ത്രീയാണ് വിളക്ക് അല്ലേ? ആ സ്ത്രീകളുടെ ആ ചാരിത്രശുദ്ധി, അതാണ് ഒരു വിശ്വാസ്യത്തെയും ഒക്കെ ആശ്രയിച്ചിട്ടാണ് ആ കുടുംബത്തിന്റെ കെട്ടുറപ്പ്. പിന്നെന്താ ഇവിടെ പറയണേ? സ്ത്രീകൾ ദുഷിച്ചു പോകും, വേണ്ടാത്ത കുട്ടികൾ ജനിക്കും, വർണ്ണസങ്കര ഉണ്ടാവും, യുദ്ധവും പകർച്ചവ്യാധിയും അടിക്കടി ക്ഷയിപ്പിക്കാൻ തുടങ്ങും അല്ലേ? അവിടുത്തെ ചെറുപ്പക്കാരായിട്ടുള്ള യോദ്ധാക്കളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ എപ്പോഴെപ്പോഴും യുദ്ധം ചെയ്യണ മറ്റ് രാജാക്കന്മാരൊക്കെ വന്ന് യുദ്ധത്തിന് തയ്യാറാവും. നിരുത്തരവാദികളായ സാമൂഹ്യ നേതാക്കൾ സനാതന ധർമ്മ പാരമ്പര്യത്തെ തകർക്കും അല്ലെ? സമൂഹത്തിൽ തന്നെ അങ്ങനെയുള്ള ആൾക്കാര് ഉയർന്നു വരും, ലീഡേഴ്സ്. എന്നിട്ട് ആതങ്കവാദം അല്ലെ, ഭീകരവാദം ഒക്കെ ഉണ്ടാവും. നരകതുല്യമാവും. അങ്ങനെ പിതൃക്കളോ അധപ്പതിച്ചു പോകും. അവർക്ക് അല്ലെ ഉദകക്രിയ ചെയ്യാനൊന്നും ആളില്ലാതെ പിതൃക്കളൊക്കെ ഗതി കിട്ടാതെ അലയും. കുടുംബങ്ങൾക്കും കുല പാരമ്പര്യങ്ങൾ കളഞ്ഞു കുളിച്ചവർക്കും ഒക്കെ കുലധർമ്മം അർജുനൻ ഗുരു പരമ്പര വഴി അറിഞ്ഞതാണ്. കുലധർമ്മങ്ങൾ നശിപ്പിക്കുന്നവർ എന്നും നരകത്തിൽ ജീവിക്കേണ്ടി വരും. അതാണ്. അപ്പൊ ഗുരുവിന്റെ അടുത്തുനിന്ന് അർജുനൻ മനസ്സിലാക്കിയിട്ടുണ്ട്, അങ്ങനെ കുലധർമ്മം നശിപ്പിക്കാൻ ഞാൻ ഇടയാക്കില്ല. കുലധർമ്മം നശിപ്പിക്കുന്നവര് എന്നും നരകത്തിൽ പോകേണ്ടി വരുമെന്ന് ഞാൻ ഗുരു പരമ്പര വഴി അറിഞ്ഞിട്ടുള്ളതാണ് കൃഷ്ണ. അതുകൊണ്ട് ഞാൻ യുദ്ധം ചെയ്യില്ല. മുകുന്ദന്റെ ചരണകമലങ്ങളിൽ അഭയം തേടിയവർക്ക് യാതൊരു കടപ്പാടുമില്ല. അങ്ങനെയാണെങ്കിൽ ഭഗവാനിൽ അഭയം പ്രാപിച്ചവർക്ക്, ഭഗവാനിൽ ശരണാഗതി ചെയ്തവർക്ക് പിന്നെ ഈ പിതൃ ഋണം, ദേവഋണം, അങ്ങനെയുള്ള പല പല ഋണങ്ങള് ഒന്നുമില്ല. പിന്നെ ഭഗവാനില് കൃഷ്ണാവബോധത്തിൽ വന്നാൽ മതി. പിന്നെ നമുക്ക് ബാക്കിയുള്ള കെട്ടുപാടുകളൊന്നുമില്ല. അവിടെ കടം ഇവിടെ കടം തീർക്കുക, അതൊന്നും പിന്നെ ഇല്ല. ഭഗവാനിൽ മാത്രം നമ്മൾ ആശ്രയം കണ്ടെത്തിയാൽ മതി. അതാണ് ഇവിടെ പറയുന്നത്. പിന്നെ 38 മുതൽ 42 വരെയുള്ള ശ്ലോകങ്ങളിൽ നമ്മൾ എന്താ മനസ്സിലാക്കിയത്? 39 തല മുതിർന്നവരെ ഹനിച്ചാല് കുലനാശം സംഭവിക്കും, കുലധർമ്മങ്ങൾ നശിക്കുന്നു. 39 തന്നെ. വൈദിക ആചാരങ്ങള് അത് അവസാനിക്കും, പിന്നെ തുടരാൻ ആളില്ലാതെ. കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിൽക്കുന്നു, അത് 39 തന്നെ. സ്ത്രീകൾ ദുഷിച്ചു പോകുന്നു, 40-ാമത്തെ ശ്ലോകം നമ്മൾ കണ്ടു. ചാരിത്രമില്ലാതെ വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു, വർണ്ണസങ്കരത്തിനിടയാവും. ഇപ്പോഴത്തെ സമൂഹമോ എല്ലാ തരത്തിലുമുള്ള സാമൂഹ്യ പുരോഗമന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും പാടെ നശിച്ചു പോകുന്നു. അത് ഇനി വരാൻ പോണു അല്ലെ? 42 നമ്മൾ കണ്ടിട്ടില്ല. 42 ദോഷൈരേതേ കുലഘ്നാനാം വർണ്ണസങ്കരകാരകൈ ഉത്സാദ്യന്തേ ജാതിധർമ്മ കുലധർമാഷ്ട ശാശ്വത. കുടുംബ പാരമ്പര്യം നശിപ്പിക്കുന്നവരുടെ ദുഷ്കർമ്മങ്ങളാൽ ആർക്കും വേണ്ടാത്ത ശിശുക്കൾ ഉണ്ടാവുന്നു. തന്മൂലം എല്ലാ തരത്തിലുമുള്ള സാമൂഹ്യ പുരോഗമന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും പാടെ നശിച്ചു പോകുന്നു. നമ്മളിപ്പോ കണ്ടു ഇതിലല്ലേ. 43 ഉത്സന്ന കുലധർമാണാം മനുഷ്യാണാം ജനാർദ്ദന നരകേ നിയതം വാസോ ഭവതീത്യനുശുശ്രുമ. അല്ലയോ ജനാർദ്ദന, കുലധർമ്മങ്ങൾ നശിപ്പിക്കുന്നവർക്ക് എന്നും നരകത്തിൽ ജീവിക്കേണ്ടി വരുമെന്ന് ഗുരു പരമ്പര വഴി ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഏത് വിജ്ഞാന ശാഖയിലായാലും ശരി, അതിൽ നൈപുണ്യം ആർജിച്ച ഒരാളുടെ സഹായം ഇല്ലാതെ ആർക്കും അതിന്റെ അന്തസ്സത്ത ഉൾക്കൊള്ളാൻ പറ്റില്ല. മരണത്തിന് മുമ്പ് പാപകർമ്മങ്ങൾക്കുള്ള പരിഹാരങ്ങളൊക്കെ നിശ്ചയമായും അനുഷ്ഠിക്കണം എന്നുള്ള വ്യവസ്ഥയുണ്ട് വർണ്ണാശ്രമ ധർമ്മങ്ങളിലൊക്കെ. അപ്പോ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിട്ട് നിത്യം നരകം എനിക്ക് ലഭ്യമാവില്ലേ കൃഷ്ണ? അതുകൊണ്ട് ഞാന് യുദ്ധത്തിന് തയ്യാറല്ല എന്ന്. ആ കുലം നശിക്കും, അവിടുത്തെ സ്ത്രീകള് നശിക്കും, പിതൃക്കള് ഗതിയില്ലാതെ അലയും. അങ്ങനെയൊക്കെ എല്ലാം എന്നെ കാരണത്താല് സംഭവിച്ചാല് ഞാൻ എന്നും നരകത്തിൽ വസിക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ ഇതിനൊന്നും തയ്യാറല്ല എന്ന് അർജുനൻ. 44 അഹോ ബദ മഹത് പാപം കർത്തും വ്യവസിതാ വയം യദ്രാജ്യസുഖലോഭേന ഹന്തും സ്വജനമുദ്യത.
ഓ കഷ്ടം കഷ്ടം, എന്തൊരു മഹാവിപത്തിന്, പാപത്തിനാണ് ഞാൻ ഒരുങ്ങി പുറപ്പെട്ട് വന്നത്. രാജ്യം നേടി സുഖിക്കാൻ വേണ്ടി സ്വജനങ്ങളെ കൊല്ലുവോ? ഞാൻ ഇത്രയ്ക്കൊന്നും ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല കൃഷ്ണ. ഒരു രാജ്യത്തിന് വേണ്ടിയിട്ട് ഈ കണ്ട ആൾക്കാരെ മുഴുവനും, സ്വന്തം ജനങ്ങളെ ഞാൻ കൊല്ലുകയോ? ഞാൻ കഷ്ടം കഷ്ടം, ഞാൻ ഇതിനൊന്നും തയ്യാറല്ല കൃഷ്ണ എന്ന് ഞാൻ പറയാണ്. പാപകർമ്മം ചെയ്യുന്നതിന്റെ അർജുനന്റെ ഭയം. സ്വജനങ്ങളെ കൊല്ലാൻ, പാപകർമ്മം, രാജ്യം നേടി സുഖിക്കാൻ വേണ്ടിയിട്ടാണ് സ്വജനങ്ങളെ കൊല്ലുന്നത് അല്ലെ? അതിലും ഭേദം നിരായുധനായി പ്രതിരോധത്തിനൊരുങ്ങാതെ നിൽക്കുമ്പോൾ തന്നെ കൊല്ലട്ടെ എന്ന് ചിന്തിക്കുന്നു. അർജുനൻ അത്യന്തം ദുഃഖിതനായി. ഇതല്ല ഉത്തമ ഭക്തൻ എന്ന നിലയിൽ അർജുനന്റെ മൃദുല ഹൃദയത്വത്തിന്റെ ലക്ഷണങ്ങളാണ് അല്ലെ. എന്നെ അവര് വധിച്ചോട്ടെ എന്നാണ്. അതാണ് 45-ാമത്തെ ശ്ലോകത്തിൽ പറയണത്. യേതി മാമ പ്രതീകാരം അശസ്ത്രം ശസ്ത്രപാണയ ധാർത്തരാഷ്ട്ര രണേ ഹന്യൂസ്തന്മേ ക്ഷേമതരം ഭവേത്. ധാർത്തരാഷ്ട്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായി പ്രതിരോധത്തിനൊരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ എന്ന് വെക്കുകയാണ് എന്ന്. അപ്പോ താൻ പൊരുതാൻ പോണില്ല എന്ന് അർജുനൻ അങ്ങ് തീരുമാനിക്കുകയാണ്. ഇതൊക്കെ അതിന്റെ കോൺസിക്വൻസസ് ഇത്രയൊക്കെ ഉണ്ട് കൃഷ്ണ, അതിനാല് ഞാൻ യുദ്ധം ചെയ്യാൻ പോണില്ല എന്ന് ഉറപ്പിച്ചു. അങ്ങനെ അർജുനൻ അത്യന്തം ദുഃഖിതനായിട്ട് വില്ലും ശരങ്ങളും താഴെ വെച്ചിട്ട് ഇരിപ്പായി എന്നുള്ളത് സഞ്ജയൻ പറയാണ്. 46-ാമത്തെ ശ്ലോകത്തില് ധൃതരാഷ്ട്രരോട് പറയാണ്. സഞ്ജയ ഉവാച ഏവമുക്ത്വാർജുന സംഖ്യേ രഥോപസ്ഥൗപാവിശത് വിസൃജ്യ സശരം ചാപം ശോകസംവിഘ്നമാനസ. സഞ്ജയൻ പറഞ്ഞു, അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിലിരിപ്പായി. ശത്രുപക്ഷത്തെ സൈന്യ സന്നാഹം നിരീക്ഷിക്കാനായി എഴുന്നേറ്റ് നിന്ന അർജുനൻ അല്ലെ ദുഃഖിതനായി തീർന്നു. അമ്പും വില്ലും ഉപേക്ഷിച്ചിട്ട് തേർത്തട്ടിൽ അങ്ങ് ഇരിപ്പായി. ഇപ്പൊ മൃദുല ഹൃദയനാണ് അല്ലെ. അതുകൊണ്ട് തന്നെ യുദ്ധം ചെയ്യാൻ സാധ്യമല്ല എന്നുള്ള തീരുമാനത്തില് അർജുനൻ എത്തി. അപ്പൊ അർജുനന്റെ വിശുദ്ധ ഗുണങ്ങള് ഒന്നും കൂടി റീക്യാപ്പ്. ത്രൈലോക്യം ആകെ നേടാമെന്നു വന്നാലും വധിക്കാൻ തയ്യാറല്ല. 35-ാമത്തെ ശ്ലോകത്തിലാണത്. അക്രമികളെ കൊല്ലുന്നതിൽ പാപമില്ലാഞ്ഞിട്ടുകൂടി അവരുടെ തെറ്റു പൊറുക്കാൻ തയ്യാറായി. 36-ാമത്തെ ശ്ലോകം. യുദ്ധം ചെയ്യേണ്ട കടപ്പാട് നിരസിക്കേണ്ട അപകടത്തിൽ പോലും ദുഷ്ഫലങ്ങളെ കണക്കാക്കുന്നു. അത് 37-38 ശ്ലോകങ്ങളിലാണ്. കുടുംബ പാരമ്പര്യങ്ങളും ധാർമ്മികതയും സംരക്ഷിക്കാനുള്ള ബാധ്യതകളെ കുറിച്ച് ബോധവാനാണ്. അത് 39 മുതൽ 44 വരെ ശ്ലോകങ്ങളാണ്. അർജുനൻ ഞാൻ അതീന്ദ്രിയനാണ്, അതുകൊണ്ട് എനിക്ക് ബാധ്യതകൾ ഒന്നുമില്ല എന്ന് ചിന്തിക്കുന്നില്ല. അർജുനൻ ഒരു പരിശുദ്ധ ഭക്തനാണ് അല്ലെ. ശരിക്കും പറഞ്ഞാല് അർജുനന് യാതൊരു വക കമ്മിറ്റ്മെന്റ്സും ഇല്ല. ഭഗവാനിലാണ് എല്ലാം അല്ലെ. മനസ്സൂന്നിക്കൊണ്ട് കർമ്മങ്ങൾ ചെയ്യുന്ന ഒരു ശുദ്ധ ഭക്തനാണ്. പക്ഷെ അർജുനൻ അത് ചിന്തിക്കുന്നില്ല. വെറൊരു ലൗകികന്റെ പോലെയാണ് അർജുനൻ പെരുമാറിയത്. അർജുനൻ വിശുദ്ധനായതിനാൽ തന്റെ ബാധ്യതകളെ കുറിച്ച് ബോധവാനാണ്. എങ്ങനെയാണ് അർജുനന് സ്വാർത്ഥ ലക്ഷ്യങ്ങളെ അടിസ്ഥാനമാക്കി സ്വന്തം ബന്ധുക്കളെ വധിക്കാനാവുക? അപ്പൊ അർജുനൻ നിരായുധനായി കൊല്ലപ്പെടാൻ തയ്യാറാണ്, പക്ഷേ പ്രതികാരം ചെയ്യാനല്ല എന്ന് 45-ാമത്തെ ശ്ലോകം പറയുന്നു. ക്ഷത്രിയരുടെ സമരമുറകളിൽപ്പെട്ട ഒരു നിബന്ധന എന്താണ്? നിരായുധനും പൊരുതാൻ ഇഷ്ടപ്പെടാത്തവനുമായ എതിരാളിയെ ആക്രമിച്ചുകൂടാ. അതൊരു ക്വസ്റ്റ്യന്റെ ആൻസർ ആണ് അല്ലെ. ഒരു ക്വസ്റ്റ്യൻ ഉണ്ട് അത്. ക്ഷത്രിയരുടെ സമരമുറകളിലെ നിബന്ധന നിരായുധനും പൊരുതാൻ ഇഷ്ടപ്പെടാത്തവനുമായ എതിരാളിയെ ആക്രമിക്കരുത്. ഭഗവാന്റെ ഉത്തമ ഭക്തൻ എന്ന നിലയിൽ സ്വാഭാവികമായ മൃദുല ഹൃദയത്വത്തിന്റെ ലക്ഷണങ്ങളാണിതെല്ലാം. അങ്ങനെ പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് ഒരിക്കൽ ഉയർത്തിയ വില്ല് താഴെ വെക്കില്ല എന്ന പ്രതിജ്ഞയുണ്ട് അർജുനന്. അതുപോലും ലംഘിച്ചുകൊണ്ട് വില്ലും ശരങ്ങളും താഴെ വെച്ച് തേർത്തട്ടിൽ ഇരിപ്പായി എന്ന് സഞ്ജയൻ ധൃതരാഷ്ട്രരോട് പറയുന്നു. അപ്പൊ ധൃതരാഷ്ട്രരുടെ ഒരു ചോദ്യത്താലെ ഈ അധ്യായം ആരംഭിച്ചു അല്ലെ. അങ്ങനെ ധൃതരാഷ്ട്രർക്ക് ഈ യുദ്ധക്കളത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ വിവരിച്ചു കൊടുത്തു വന്ന
ആ അർജുനൻ സഞ്ജയൻ അവസാനം പറഞ്ഞു ഇത്രയൊക്കെയാണ് ഇവിടെ നടന്നത്, എന്നിട്ട് അർജുനൻ യുദ്ധം ചെയ്യില്ല എന്ന് പറഞ്ഞ് വില്ലും ശരങ്ങളും താഴെ വെച്ച് തേർത്തട്ടിൽ ഇരിപ്പായി എന്ന്. ഒരു വേള അത് കേൾക്കുമ്പോൾ ധൃതരാഷ്ട്രർക്ക് വലിയ സന്തോഷമായിട്ടുണ്ടാവും അല്ലേ? യുദ്ധം ചെയ്യാതെ തന്നെ എന്റെ മക്കൾക്ക് ഈ രാജ്യം കിട്ടിക്കോളും അല്ലേ? അർജുനൻ യുദ്ധം ചെയ്യില്ല, അർജുനൻ ഭിക്ഷ യാചിക്കാനോ എന്തിനെങ്കിലും പോയിക്കോട്ടെ, എന്റെ മക്കൾക്ക് രാജ്യം ലഭിച്ചുല്ലോ എന്ന് ഒരു സന്തോഷം തോന്നിയിട്ടുണ്ടാവാം. അപ്പോ പക്ഷേ അങ്ങനെ ആ ദയാലുവും മൃദുലഹൃദയനുമായിട്ട് ഭഗവത് സേവാനിരതനായിട്ടുള്ള ആ അർജുനൻ ആത്മജ്ഞാനത്തിന് അർഹനാണ്. ഭഗവാൻ അതറിയാം. ഇനി ഭഗവാൻ 2-ാം അധ്യായം മുതല് ആത്മതത്വമാണ് പറഞ്ഞു കൊടുക്കുന്നത്. 2-ാം അധ്യായം മുതലാണ് ഭഗവാന്റെ ഉപദേശങ്ങൾ ആരംഭിക്കുന്നത്. 1-ാം അധ്യായം വെറുതെ ആ ബാക്ക്ഗ്രൗണ്ട് നമുക്കൊന്ന് കാണിച്ചു തരുന്ന ഒരു അധ്യായം മാത്രമാണ്. അവിടെ എന്തൊക്കെയാണ് യുദ്ധക്കളത്തില് എന്തൊക്കെയാണ് എന്ന് കാണിച്ചു തന്നു. ഇനി അടുത്ത അധ്യായം 2-ാം അധ്യായത്തിലെ 11-ാമത്തെ ശ്ലോകം മുതലാണ് ഭഗവാൻ ഉപദേശങ്ങൾ ആരംഭിക്കുന്നത്. അതിനു മുമ്പായിട്ട് 7-ാമത്തെ ശ്ലോകത്തില് 7-ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കാണും ഭഗവാൻ ഇതുവരെ സഖാവായി കണ്ടിരുന്ന കൃഷ്ണനെ ശരണാഗതി അടയാണ്, എന്നെ ശിഷ്യനായി സ്വീകരിക്കൂ, ഞാൻ അങ്ങേ ഗുരുവായിട്ട് പരിഗണിക്കുന്നു കാണുന്നു എന്ന് അർജുനൻ പറയുന്നുണ്ട്. അങ്ങനെ ആ ജഗദ്ഗുരു ആയതിനു ശേഷമാണ് അർജുനന് കൃഷ്ണൻ ഉപദേശങ്ങൾ നൽകുന്നത്. 11-ാമത്തെ ശ്ലോകം മുതലാണ് നമ്മളത് കാണാൻ പോകുന്നത്. അപ്പൊ ഈ 1-ാമത്തെ അധ്യായം നിങ്ങൾക്ക് തറോ ആയി എന്ന് വിചാരിക്കണു. എവിടെയെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എല്ലാം ചോദിക്കണം. നമ്മള് ഒന്നാമത്തേതിലുള്ള ക്വസ്റ്റ്യൻ ആൻസർ ഒന്നും പറഞ്ഞിട്ടില്ല. ക്വസ്റ്റ്യൻ ആൻസർ പറയാം. ചോദ്യോത്തരവേള വന്നിട്ടില്ല. അതിനു മുമ്പ് 1-ാം അധ്യായം കംപ്ലീറ്റ്ലി നിങ്ങൾ മനസ്സിലാക്കിയോ എന്നാണ് അറിയേണ്ടത്. മനസ്സിലാക്കി മാതാജി. അതെയോ? മനസ്സിലാക്കി. എല്ലാം മനസ്സിലായി അല്ലേ? വംശപിതാക്കൾ ഒരിക്കലും വധാർഹരല്ല. ചോദ്യോത്തരമല്ലേ മാഡം? അതെ, വംശപിതാക്കൾ ഭഗവത് സേവ. ഒരിക്കലും അപ്പൊ വധാർഹരല്ല എന്നതിന്റെ വായിച്ചോളൂ, ക്വസ്റ്റ്യൻ നോക്കിക്കോളുന്ന. മഹാരഥന്മാർ എന്നാൽ എന്താണ്? ഭഗവത്ഗീതയിലെ 700 ശ്ലോകത്തിൽ ഭഗവാൻ എത്ര ശ്ലോകങ്ങൾ പറഞ്ഞിരിക്കുന്നു? അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ 573 ശ്ലോകം 574 ശ്ലോകം. അതിന്റെ എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? 60,000 പടയാളികളെ ഒറ്റയടിക്ക് വധിക്കാൻ കഴിവുള്ളവൻ. ഞാനതൊക്കെ ചാർട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. അതൊക്കെ എന്റെ അടുത്ത് ചാർട്ട് ഉണ്ട്. ദുര്യോധനന് എന്നും ഭീമനോട് അസൂയയുണ്ടാകാൻ കാരണം എന്താ കാരണം? താൻ കൊല്ലപ്പെടുകയാണെങ്കിൽ അത് താൻ ഭീമന്റെ കൊല്ലപ്പെടുകയാണെങ്കിൽ ദുര്യോധന അത് ഭീമന്റെ അറിയാവുന്നതുകൊണ്ട്. കൈകൊണ്ടാവുമെന്ന് അറിയായിരുന്നു. പരാക്രമം. ഇതാ ഇവിടെ കണ്ടോ ഈ ഇതിന്റെ എന്താ പറയാ അക്ഷൗഹിണി. ഒരു അക്ഷൗഹിണിയുടെ കണക്കാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പാണ്ഡവരുടെ അടുത്ത് 7 അക്ഷൗഹിണിയുണ്ട്, കൗരവരുടെ അടുത്ത് 11 അക്ഷൗഹിണിയുണ്ട്. അപ്പൊ സൈന്യത്തിന്റെ വലിപ്പാണ് അത്. 7 അക്ഷൗഹിണി 11 അക്ഷൗഹിണി എന്നൊക്കെ. ഒരു അക്ഷൗഹിണിയുടെ കണക്കാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. 21,870 രഥങ്ങള്, അത്രയും തന്നെ ആനകള്, 65,610 കുതിരകള്, പിന്നെ ഇവിടെ 1,09,350 കാലാൾപ്പട. ഇത്ര കൂടുമ്പോഴാണ് ഒരു അക്ഷൗഹിണിയാവുക. അതുപോലെയുള്ള 7 അക്ഷൗഹിണി പാണ്ഡവ സൈന്യത്തിന്റെ കൂടെ 11 അക്ഷൗഹിണി കൗരവ സൈന്യത്തിന്. പിന്നെ സൈന്യാധിപൻ ഇവിടെ പാണ്ഡവരുടെ ധൃഷ്ടദ്യുമ്നനാണ്. കൗരവർക്ക് മാറി മാറി വരുന്നുണ്ട്. ആദ്യം ഭീഷ്മര്, പിന്നെ ദ്രോണാചാര്യര്, പിന്നെ കർണൻ, പിന്നെ ശല്യര്, പിന്നെ ദുര്യോധനൻ അവരുടെ. പിന്നെ മഹാരഥന്മാർ എന്ന് പറഞ്ഞാൽ 60,000 യോദ്ധാക്കളെ ഒരുമിച്ച്. ഇപ്പൊ പാണ്ഡവ സൈന്യത്തിലെ മഹാരഥൻ എന്ന് പറഞ്ഞ അർജുനനാണ്. കൗരവ സൈന്യത്തില് കുറെ ഉണ്ട് മഹാരഥന്മാര്. ഭീഷ്മരുണ്ട്, ദ്രോണാചാര്യരുണ്ട്, കർണനുണ്ട്, അശ്വത്ഥാമാവുണ്ട്. ഇനി അതിരഥന്മാരുണ്ട്. 10,000 യോദ്ധാക്കളെ ഒരുമിച്ച് നേരിടും. അവരില് അത് യുധിഷ്ഠിരൻ, ഭീമൻ, ധൃഷ്ടദ്യുമ്നൻ, ഘടോത്കചൻ, സാത്യകി, യുയുത്സു. ഇവിടെയും കുറെ പേരുണ്ട് കൗരവരുടെ. ശല്യര്, സോമദത്തൻ, ഭൂരിശ്രവസ്, ഭഗദത്ത, ജയദ്രഥൻ, കൃതവർമ്മ. പിന്നെ ഇതൊക്കെ ഓരോ യുദ്ധത്തിന്റെ ഓരോ കണക്കുകളാ.
ഒരു പതി എന്ന് പറഞ്ഞാൽ ഒരു രഥം, ഒരു ആന, 3 പടയാളികളുള്ള കുതിരകള്, കാലാൾപ്പട 5, അങ്ങനെ തലവൻ ഉണ്ടാവും പതിപാൽ. പിന്നെ സേനാമുഖം എന്ന് പറഞ്ഞാൽ 3 രഥം, 3 ആന, അങ്ങനെ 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 ഓരോ കണക്കുകൾ. അത് വാഹിനി, സേന, അങ്ങനെ ഓരോ കണക്കുകളൊക്കെ കൊടുത്തിരിക്കുകയാണ്. അപ്പോ അവരുടെ ഏതൊരു സൈന്യത്തിനെ വിവരിക്കണത് ഒക്കെയാണ്. ദുര്യോധനൻ തന്റെ സൈന്യത്തെ വിവരിക്കണത് ഒക്കെയാണ്. അപ്പോ ഇത് പാണ്ഡവ സൈന്യമാണ് മുകളിലുള്ളത് കാണിച്ചിരിക്കണേ, ഇത് കൗരവ സൈന്യത്തിനെ കാണിച്ചു. ഇനി ചോദ്യം വായിച്ചോളൂ. അങ്ങനെ കൃഷ്ണാർജുനന്മാരുടെ തേരിന്റെ പ്രത്യേകത എന്ത്? അഗ്നിദേവൻ നൽകപ്പെട്ടതാണ്. അഗ്നിദേവൻ ആ തേര് അർജുനന് നൽകിയ വെള്ളക്കുതിരകളെ രഥമാണ്. കൂട്ടിയ തേരാണ്. ആ അഗ്നിദേവൻ അർജുനന് നൽകിയതാണ്. ആ ആ രഥം എല്ലാ ദിക്കുകളെയും കീഴടക്കാൻ പര്യാപ്തമാണ്. ആ 3 ലോകങ്ങളിൽ എവിടെയും വിജയമാണ്. ആ അതിന്റെ കൊടിയടയാളം ഹനുമാൻ സ്വാമിയാണ്. ഓ വെരി നൈസ്. എല്ലാം പറഞ്ഞു. പറഞ്ഞു. അടുത്തത് ദുര്യോധന പക്ഷത്തുള്ളവർ ശംഖൂതിയപ്പോൾ പാണ്ഡവരുടെ ഹൃദയം പിളർന്നതായി പറയുന്നില്ല. കാരണമെന്ത്? എന്താ കാരണം? പാണ്ഡവർക്ക് ശ്രീകൃഷ്ണ ഭഗവാനിൽ അചഞ്ചലമായ വിശ്വാസം ഉണ്ടായിരുന്നു. ഏതൊരു മഹാവിപത്തിലും വിപത്തിന്റെ നടുവിലും പരമദിവ്യോത്തമ പുരുഷനിൽ അഭയം തേടിയവർക്ക് പേടിക്കാനില്ല. ഇതാണ്. അടുത്തത് ഗുഡാംഗം എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? നിദ്രയെ ജയിച്ചവൻ. ഗുഡാകം. ഗുഡാകം ജയിക്കുന്നവൻ. ഗുഡാകം എന്നാൽ നിദ്ര. നിദ്രയെ ജയിക്കുന്നവൻ, ജയിച്ചവൻ. ഗുഡാകേശൻ. ഗുഡാകേശൻ. ഗുഡാകം എന്ന് ഗുഡാകം പറഞ്ഞാൽ എന്നാൽ നിദ്ര. നിദ്ര. അതെ ഗുഡാകേശൻ നിദ്രയെ ജയിച്ചവൻ. അതെ. പിന്നെയോ? കഴിഞ്ഞോ? ഇല്ല. യുദ്ധരംഗത്തിൽ അർജുനൻ ആരെയെല്ലാം കണ്ടു? തന്റെ ബന്ധുക്കളെയും പിതാമഹരെ, ഗുരുജനങ്ങളെ, മാതുലന്മാരെ, സഹോദരന്മാരെ, മക്കളെ, പൗത്രന്മാരെ, സുഹൃത്തുക്കളെ, മാതൃപിതാക്കന്മാരെ, കൃതവർമാവിനെ പോലെയുള്ള ഗുണകാംക്ഷികളെ, അനേകം സുഹൃത്തുക്കളെ. അടുത്തത് ഗോവിന്ദൻ എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം പ്രദാനം ചെയ്യുന്നവൻ. 6 കൂട്ടം അക്രമികൾ ആരെല്ലാം? വിഷം കൊടുക്കുന്നവൻ, വീട് തീ വയ്ക്കുന്നവൻ, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നു. 6 കൂട്ടം ആക്രമികൾ ആരെല്ലാം അല്ലേ? അതെ. വായിച്ചില്ലേ അത്? ഭീഷ്മർ വായിച്ചു. വംശപിതാക്കൾ ഒരിക്കലും വധാർഹരല്ല എന്ന് പറഞ്ഞു. വംശപിതാക്കന്മാർ ഒരിക്കലും വധാർഹരല്ല എന്ന് പറഞ്ഞതിന്റെ കാരണം എന്ത്? കുടുംബാംഗങ്ങളെ വേണ്ട വിധം വളരാനും ആത്മീയ മൂല്യങ്ങൾ നേടാനും സഹായിക്കുന്ന അനേകം മതാചാര വിശേഷങ്ങൾ ഉണ്ട്. ജനനം മുതൽ മരണം വരെ തുടരുന്ന ഈ ശുദ്ധീകരണ പ്രക്രിയകൾ തലമുതിർന്നവരുടെ ചുമതലയിൽ നടത്തുന്നു. അവരെല്ലാം മൃതിയടഞ്ഞാൽ ശുദ്ധീകരണത്തിന് വേണ്ടിയുള്ള കുടുംബാചാരങ്ങൾ നിലയ്ക്കുകയും ഇളം തലമുറകൾ അധാർമികളാവുകയും ചെയ്യും. അങ്ങനെ ആത്മീയ മുക്തിക്കുള്ള അവരുടെ അവസരം നഷ്ടപ്പെടുന്നു. അതുകൊണ്ട് വംശപിതാക്കന്മാർ വധാർഹരല്ല എന്ന് പറയുന്നു. അതെ. അത് ശ്ലോകം ഏത് നമ്പറാന്ന് അറിയാവോ? എത്രാമത്തെ ശ്ലോകത്തിലാണ് അത് വരുന്നത് എന്നുള്ളത്? ശ്ലോകം 39. ഇത് ചുരുക്കി എഴുതാൻ പറ്റില്ലേ? കുറെ എത്ര എഴുതണം? 1 വേർഡിന്റെ ചോദിച്ചാൽ ചെറുതാക്കി എഴുതുക. ജീവിത ലക്ഷ്യം മനസ്സിലാക്കാൻ സാധിക്കില്ല അല്ലെ? വഴികാട്ട് ജീവിത മാർഗം കാണിച്ചു തരേണ്ട ആ തലമുതിർന്നവരൊക്കെ പോയാ പിന്നെ ഇനിയുണ്ടോ?
ക്ഷത്രിയ സമരമുറകളിലെ നിബന്ധന എന്ത്? നിരായുധരും പൊരുതാൻ ഇഷ്ടപ്പെടാത്തവനുമായ എതിരാളിയെ ആക്രമിച്ചുകൂടാ എന്നാണ് നിബന്ധന. അതെ. ഭീമൻ വൃഗോദരൻ എന്നറിയപ്പെടുന്നത് എന്തുകൊണ്ട്? വീരശാലികൾക്ക് മാത്രം സാധിക്കുന്ന ഹിഡിംബവധം പോലുള്ള ധീരകൃത്യങ്ങൾ ചെയ്യാനും വളരെ കൂടുതൽ ഭക്ഷിക്കാനും കഴിവുള്ളവനായതുകൊണ്ട് വൃഗോദരൻ എന്നറിയപ്പെടുന്നു. പിന്നെ പാണ്ഡവരുടെ ഒന്നുകൂടെ പറയാവോ? വീരശാലികൾക്ക് മാത്രം ധീരകൃത്യങ്ങൾ ചെയ്യുന്നതും വളരെ സാധിക്കുന്ന കൂടുതൽ ഭക്ഷിക്കുന്നതും കഴിവുള്ളതും കൊണ്ട് ഹിഡിംബവധം പോലുള്ള ധീരകൃത്യങ്ങൾ ചെയ്യാനും വളരെ കൂടുതൽ ഭക്ഷിക്കാനും കഴിവുള്ളവനായതുകൊണ്ട്. ഭോജനപ്രിയനായതുകൊണ്ടെന്ന് എഴുതിയ പോലെ. ഭോജനപ്രിയനായതുകൊണ്ട് ടഫ് ടാസ്ക് ഒക്കെ ചെയ്യണത് ഭീമനാ, അതും കാണിക്കാം. എന്താ മാതാജി? കഠിനായിട്ടുള്ള ജോലികളൊക്കെ ചെയ്യുന്നത്. ശക്തി ഉണ്ടായിരുന്നു. അവൻ വളരെയധികം ഭക്ഷണം കഴിക്കും. മാതാജി മൃഗോദരന്റെ അർത്ഥമില്ലേ? എന്നത് ചെന്നായുരുദ്രത്തോ അങ്ങനെ എന്തോ ഒരു അർത്ഥവും കൂടി. മൃഗോദരൻ എന്ന് പറഞ്ഞാല് മൃഗ, നാരി, ഉദരം എന്ന് പറഞ്ഞ വയറല്ലേ? ഉദരം വയറ് അല്ലല്ല, അതിനൊരു ഒറ്റ മീനിങ് ഉണ്ട് അതില്. നാരിയെ പോലെയുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അല്ലല്ല അല്ല, ഞാൻ എഴുതിയേക്കുന്നത് ഭീമൻ അനിയന്ത്രിതമായി വിശപ്പുള്ളത്, അധിക ഭക്ഷണം കഴിക്കുന്നവൻ. അതിനാൽ നരിയല്ലല്ലോ, നരിയല്ലേ? നാരിയല്ലല്ലോ, നരി. കാട്ടുനരി എന്ന് പറയും. നരിയുടെ വയറ്. കാട്ടുനരി. അതായത് ചെന്നായ കാട്ടുനായി. അങ്ങനെയൊന്നും ഇവിടെ പ്രഭുപാദ് നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല കേട്ടോ. കാട്ടുനായ, നരി എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഏത് എഴുതിയത് ഹിഡിംബവധം പോലുള്ള കൃത്യങ്ങൾ ചെയ്യാൻ വളരെ കൂടുതൽ ഭക്ഷിക്കാനും കഴിവുള്ള ആളായതുകൊണ്ട് ജീവന് വൃഗോദരൻ എന്നറിയപ്പെടുന്നു. പറയാമോ? മാതാജി എടുത്തൊന്ന് പറയാമോ? ഭീമനെ അനിയന്ത്രിതമായി വിശപ്പുള്ളവൻ, അധിക ഭക്ഷണം കഴിക്കുന്നവൻ, അതിനാണ് വൃഗോദരൻ എന്ന് വിളിക്കുന്നത്. ശരിയാണോ? അമിത വിശപ്പുള്ളവനും അധികം കഴിക്കുന്നവനുമാ ഭോജനപ്രിയൻ. അത് കഴിച്ചോളി നടന്നോട്ടെ. പക്ഷെ എല്ലാ ടഫ് ടാസ്കും ചെയ്യണത് ഭീമനാണ്. ആർക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ശക്തിമാനുമാണ്. ഇവിടെ ചോദിക്കുന്നത് അർത്ഥം മാത്രമാണ്. അർത്ഥം മാത്രം ചോദിച്ചാ വൃഗോദരന്റെ അർത്ഥം മാത്രം പറഞ്ഞാൽ മതി. അർത്ഥം മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. അപ്പൊ വൃഗോദരൻ എന്ന് പറഞ്ഞാൽ ധാരാളം ഭക്ഷിച്ചോട്ടെ, അത് പറഞ്ഞാൽ മതി. ധാരാളം ഭക്ഷിക്കുന്നവൻ. പാണ്ഡവരുടെ വിജയത്തിന്റെ അടയാളങ്ങൾ: ധർമ്മക്ഷേത്രം, ദിവ്യമായ രഥം, കവിധ്വജം, ശംഖനാദം, ഗാണ്ഡീവം, തേരാളിയായി ഭഗവാൻ, മഹാലക്ഷ്മിയുടെ കുമാരുടെ വിജയം, ദിവ്യങ്ങളായ ശംഖരഥമൊക്കെ, വിഷ്ണുവിന്റെ ചിഹ്നം ശംഖ്, ദുര്യോധനെ സമാധാനിപ്പിക്കാൻ ഭീഷ്മരുടെ ശംഖ്, അർച്ചന നൽകിയ പിന്നെ പുണ്യദിനത്തിന്റെ മഹത്വം അല്ലേ? മോക്ഷദ ഏകാദശി. ഭഗവാന്റെ ദിവ്യശംഖ്, അഗ്നിദേവന്റെ രഥം, മോക്ഷദ ഏകാദശി, ഋഷികേശൻ, ധർമ്മക്ഷേത്രം, ഗാണ്ഡീവം. അതെ. പാണ്ഡവരുടെ വിജയത്തിന്റെ അടയാളം ഞാൻ ധർമ്മം, ദൈവാനുഗ്രഹം, ധൈര്യം, സദാചാരം, ആചാരങ്ങൾ, അന്തിമ സമാധാനം എന്നിവയാണ്. ഹനുമാൻ സ്വാമിയുടെ കൊടിമരത്തിന്റെ അടയാളം. ശരിയാണ്. മാതാജിക്ക് ഇത് എവിടുന്ന കിട്ടിയ? ഇത് എല്ലാം കൂടെ വായിച്ചപ്പം തോന്നിയത് ഞാൻ എഴുതി. എത്രയും ശരിയാണ് ടീച്ചർ. കുഴപ്പമില്ല. പ്രഭുപാദ് വേറെ ശരിക്കായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ 9 എണ്ണം. അത് പറഞ്ഞാലും മതി. നമ്മള് അതല്ലേ നല്ലൊരർത്ഥമുള്ളതല്ലേ? ദിവ്യമായ രഥം, കവിധ്വജം, ശംഖനാദം, ഗാണ്ഡീവം. പിന്നെ കഴിഞ്ഞോ ക്വസ്റ്റ്യൻ? ദ്രൗപദിയുടെ അച്ഛന്റെ പേര്. ചെയ്യാതിരിക്കാനുള്ള മകളായതുകൊണ്ട് ദ്രൗപദി.
അതെ, ദ്രുപദന്റെ അല്ല, മകൾ. അതിന്റെ മുന്നേ ഉണ്ട്. കുടുംബത്തിലുള്ള വ്യക്തികളായിട്ടാണ് യുദ്ധം ചെയ്യാൻ യുദ്ധം ചെയ്യാതിരിക്കാനുള്ള പോകുന്നത്. അർജുനന്റെ കാരണങ്ങൾ. ദയാലു, മൃദുല ഹൃദയൻ, മൃദുല ഹൃദയത്വം, പാപം, കുടുംബ മഹിമ, ഭൗതിക സുഖാനുഭവങ്ങൾ, തീരുമാനമെടുക്കാനുള്ള അവസ്ഥ. കുടുംബത്തിന്റെ നാശം. മാതാജി, ആ നമ്മളിപ്പോ ആമസോണില് ലിങ്ക് തന്ന ഇതില്ലേ, ഭഗവത്ഗീതയില്ലേ, ആ അതില് ഇതേ പ്രഭുപാദ് പറഞ്ഞ പോലുള്ള അർത്ഥങ്ങൾ തന്നെയായിരിക്കൂലേ? പിന്നെ ഇത് യഥാരൂപം വാങ്ങിച്ച എല്ലാം യഥാരൂപം പോലെ. പറയണം മാതാജി, എങ്കിലേ ഭഗവത്ഗീത യഥാരൂപമാണ് പ്രഭുപാദ് ഭാവാർത്ഥം ചെയ്തിട്ടുള്ളത്. സാധാ ഭഗവത്ഗീതയാകുമ്പോ വേറെ ഒരുപാട് പബ്ലിക്കേഷൻസ് ഉണ്ട്. ഉം. അപ്പം യഥാരൂപം എന്ന് പറഞ്ഞെങ്കിലേ നമുക്ക് ഇതിന്റെ കിട്ടത്തുള്ളൂ, പ്രഭുപാദിന്റെ. ആമസോണിൽ തന്ന ലിങ്കിട്ട് മേടിച്ചാലും മതിയല്ലോ. ആമസോണിൽ കിട്ടും. എഴുതണം, എങ്കിലേ അത് അയക്കും. പലതുണ്ടല്ലോ. ഇല്ല, ആമസോണില് പിന്നെ ഭഗവത്ഗീത യഥാരൂപം എന്ന് കൊടുത്താൽ മതി. ഇത് തന്നെയാ വരുന്നത്. ഞാൻ ആമസോണിലാണ് വാങ്ങിച്ചത്. അതെ ആമസോണിലാണ് വാങ്ങിച്ചത്. അതെ അതെ. 373 അത്രയേ ഉള്ളൂ. ഇനിയുണ്ട് ക്വസ്റ്റ്യൻ ഒന്നുണ്ട്. തീർന്നു. പിതാവിന്റെ പേര് ദ്രുപദരാജ. മാതാജി, യുദ്ധം ചെയ്യാതിരിക്കാനുള്ള അർജുനന്റെ കാരണങ്ങൾ ഒന്നും കൂടി. അതൊന്ന് പറഞ്ഞു കൊടുക്കൂ, യുദ്ധം ചെയ്യാതിരിക്കാൻ. നമുക്ക് കഴിഞ്ഞ മൃദുല ഹൃദയം. സ്വന്തം കുടുംബത്തിലുള്ള വ്യക്തികളായിട്ടാണ് യുദ്ധം ചെയ്യുന്നത്. ഞാൻ പറയട്ടെ മാതാജി, സ്വജനങ്ങളെ നിഗ്രഹിച്ചുള്ള രാജസുഖവും എല്ലാം ഘോരമായ പാപത്തെയാണ് ലഭിക്കുന്നത്. അതിനാൽ യുദ്ധം ചെയ്യാതിരുന്നു. മനസ്സിലായില്ല എനിക്ക്. സ്വജനങ്ങളെ നിഗ്രഹിച്ചുള്ള രാജ്യവും സുഖവും ഘോരമായ പാപത്തെയാണ് ലഭിക്കുന്നത്. അതിനാൽ അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കാൻ തോന്നി. അതല്ല, മാതാജി, കുടുംബത്തിലുള്ള വ്യക്തികളുമായിട്ടാണ് യുദ്ധം ചെയ്യേണ്ടത്. എഴുതുകയാണെങ്കിൽ എല്ലാം എഴുതാം. ഒറ്റ വാക്കിൽ വരികയാണെങ്കിൽ എന്താ എഴുതുക? ഒറ്റ വാക്കില് വരില്ല അത്. കുടുംബത്തിലുള്ള കാരണങ്ങള് പലതുണ്ടല്ലോ. അപ്പൊ പിന്നെ ഒറ്റ വാക്കിലുള്ള ചോദ്യമായിട്ട് വരില്ല അത്. അപ്പൊ നമുക്ക് എല്ലാം എഴുതാം. ഇപ്പൊ പഠിച്ചതെല്ലാം എഴുതാം അതില്. നമുക്ക് ഫസ്റ്റ് ഇതില് മാതാജി പറഞ്ഞു തന്നിട്ടില്ലേ, മൃദുല ഹൃദയത്വം. മൃദുല ഹൃദയത്വം.